ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥിയല്ല, എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമില്ല. ആസാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ ഒരു രാഷ്ട്രീയക്കാരൻ അല്ല എന്ന മുൻ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന വാർത്തകൾ നിഷേധിച്ച് രംഗത്ത് വന്നത്. ഞാനൊരു രാഷ്ട്രീയ നേതാവല്ല, അങ്ങനെയൊരു ആഗ്രഹവും എനിക്കില്ല, ആരും അത്തരം വാഗ്ദാനവുമായി എന്നെ സമീപിച്ചിട്ടുമില്ല. രാജ്യസഭയിലെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗവും സംസ്ഥാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിയും തമ്മിലുള്ള വ്യത്യാസം ആളുകൾക്ക് മനസ്സിലാകാത്തത് വളരെ നിർഭാഗ്യകരമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യസഭയിലേക്ക് എന്നെ നാമനിർദ്ദേശം ചെയ്തപ്പോൾ ഞാനത് സ്വീകരിച്ചത് വളരെ ബോധപൂർവമാണ്. കാരണം എന്റെ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ എന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കാൻ അവസരം ലഭിക്കുമല്ലോ. അതെങ്ങനെയാണ് എന്നെ ഒരു രാഷ്ട്രീയക്കാരനാക്കി മാറ്റുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് രഞ്ജൻ ഗൊഗോയ് ചോദിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന തരുൺ ഗൊഗോയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് രഞ്ജൻ ഗൊഗോയ് രംഗത്ത് വന്നത്. ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നവരുടെ കൂട്ടത്തിൽ രഞ്ജൻ ഗൊഗോയുടെ പേരുണ്ടെന്നും അദ്ദേഹം ഉറപ്പായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും തരുൺ ഗൊഗോയ് പറഞ്ഞു. രാജ്യസഭയിലേക്ക് പോകാൻ മടിയില്ലെങ്കിൽ പിന്നെ എന്താണ് രാഷ്ട്രീയത്തിൽ പരസ്യമായി ഇറങ്ങുന്നതിന് തടസ്സമെന്നും അദ്ദേഹം ചോദിച്ചു. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ബി ജെ പി സന്തുഷ്ടരാണ്. അതിനാൽ തന്നെ ഒരുപക്ഷെ ഇതെല്ലാം പ്രതീക്ഷിച്ചേക്കാം. അതിന്റെ ആദ്യപടിയാണ് രാജ്യസഭാ നോമിനേഷൻ. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് എം പി സ്ഥാനം നിരസിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. തരുൺ ഗൊഗോയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇന്ത്യ ടുഡേയിലൂടെ രഞ്ജൻ ഗൊഗോയ് രംഗത്ത് വന്നിരിക്കുന്നത്.